ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 1.5 kg വരുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് ഒരു പിഞ്ച് സാൾട്ടും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു 3 പ്രാവശ്യം അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു വിസ്ക് കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി ഒരു ക്ലീനായ ബൗളെടുത്ത് അതിലേക്ക് ഒരു 6 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് പത വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി പതഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലോർ മിക്സ് കുറേശ്ശെ ആയിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് 9 ഇഞ്ചിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ബട്ടർ പേപ്പറൊന്നും ഇല്ലാതെ മൈദ ഡസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടി നമ്മൾ സ്ക്വയർ കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. 2 സൈഡും ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ബേക്ക് ചെയ്യാൻ വെക്കാറ്. ഇത് ഞാൻ മുന്നേ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇതിൽ ഒരു 45 മിനിറ്റ് എടുക്കും ബേക്കായി വരാനായിട്ട്. അപ്പോൾ ഇവിടെ 45 മിനിറ്റ് ആയിട്ടുണ്ട്. കേക്ക് കുക്കായോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ക്വയർ കൊണ്ട് കുത്തി നോക്കുകയാണ്. അപ്പോൾ അതവിടെ നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതവിടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേക്ക്. ഇനി നമുക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ക്രീം സ്പ്രെഡാക്കി കൊടുക്കാം. 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇതിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് പൈനാപ്പിൾ ക്രഷാണ്. ഇനി അടുത്ത ലെയറും ഇതുപോലെ ചെയ്തെടുക്കുക.
ഇനി ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ട് ക്രീം അപ്ലൈ ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്തെടുക്കാം. കേക്കിൻ്റെ മുകളിൽ ക്രംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ കേക്ക് ക്ലീൻ ആയിട്ട് വരില്ല ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ. ഇപ്പോൾ കേക്ക് ഫൈൻ ഫ്രോസ്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഒരു അരമണിക്കൂർ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണിത്. ഇനി നമുക്ക് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടി 1/2 കപ്പ് പൈനാപ്പിൾ കോമ്പൗണ്ടും 1/2 കപ്പ് വിപ്പിംഗ് ക്രീമും ചേർത്ത് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഗനാഷ് ചൂടാറുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ അതിലേക്ക് യെല്ലോ ഫുഡ് കളർ 2 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് ചോക്ലേറ്റും 1/2 കപ്പ് ക്രീമും മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അതിലേക്കൊരു ബൗൾ ഇറക്കി വെച്ച് അതിൽ ക്രീമും ചോക്ലേറ്റും ഇട്ട് മെൽറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്, നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംബയിലേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് അതിൻ്റെ അറ്റൊന്ന് കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ മുകളിൽ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫിംഗർ വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക. കൈ നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്തെടുക്കാം. ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഫോണ്ടൻ ടൂൾസ് കൊണ്ടോ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ 2 ലൈനും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. ഇനി പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം എടുത്തിട്ട് കേക്കിൻ്റെ ചുറ്റിലായിട്ട് നമുക്ക് മുത്ത് പോലെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നോസിലായിട്ടാണ് ചെയ്യുന്നത്. നോസിലില്ലാതെ തന്നെ നമുക്ക് പൈപ്പിംഗ് ബാഗ് കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്റ്റാർസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കേക്ക് ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർസിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫോണ്ടൻറ്റിൽ നെയിം എഴുതിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലും ഗോൾഡൻ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.